പൊറോട്ട എടുത്തോ. കറി ബീഫ്. കേരളത്തിൽ ബീഫ് വേട്ട ശക്തമാക്കി. കേസിൽ ഉൾപ്പെട്ട ഉന്നതർ ഉടൻ പിടിയിലായിരിക്കും. റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവിടങ്ങളിൽ പോലീസ് തെരച്ചിൽ ശക്തമാക്കി. ഞാൻ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഇത്തരം കുറ്റകൃത്യങ്ങളൊന്നും വെച്ച് ഉറപ്പിക്കില്ല. കുന്നത്തൂരിലെ ഫാത്തിമ ഹോട്ടലിൽ നിന്നും 1 കിലോ ബീഫ് പിടികൂടിയതിനെ തുടർന്ന് ഹോട്ടൽ പൊളിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീഫ് കട്ട്ലേറ്റ് പോലീസുകാർ തിരിച്ചും മറിച്ചും ചോദിക്കും. മക്കള് ബീഫ് കഴിച്ചില്ലെന്നേ പറയാം. മനസ്സിലായോ? നികേഷ്, ഇപ്പോൾ കിട്ടുന്നത് കേരളത്തിൽ ബീഫ് നിരോധിച്ചതിനെ തുടർന്ന് കിഡ്സ് ഓഫ് ലവ് പ്രവർത്തകർ നാളെ മറൈൻ ഡ്രൈവിൽ പോത്തിനെ ചുംബിച്ച് പ്രതിഷേധിക്കും. എന്നാൽ എന്ത് വില കൊടുത്തും പോത്തുകളുടെ മാനം രക്ഷിക്കുമെന്ന് സദാചാര കമ്മിറ്റി പ്രസിഡന്റ് ശംഭു കണ്ണൻ കൊച്ചിയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അച്ചോ, ഇന്നലെ ഞാൻ ബീഫ് കഴിച്ചു. പിടികൂടിയ ബീഫിൽ 1/2 കിലോ മുളകിട്ട് പറ്റിച്ചതും 1/2 കിലോ ഫ്രൈ ചെയ്തതുമാണ്. ഈ സാധനങ്ങൾ പരിശോധനയ്ക്കായി കുളത്തൂരിലെ ലാബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. കേരളത്തിൽ ക്രമസമാധാനം പോലീസിന് ഇനിയും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ബീഫ് ഭീകരൻ ഹൈദ്രോസ് IBയുടെ പിടിയിലായതായി സൂചന ലഭിച്ചിട്ടുണ്ട്.